ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഡിപ്പാർച്ചറിനെ പറ്റി, അവൻ ഈ ലോകത്തിൽ തൻ്റെ ശുശ്രൂഷ നിർവഹിച്ച് മടങ്ങിപ്പോകുമ്പോൾ, ആ സമയത്ത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ പറയുന്ന 33:1-38 വരെയുള്ള ആ വാക്യങ്ങളിൽ, അതിൻ്റെ 37-ാം വാക്യങ്ങളിൽ പത്രോസ് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ശിമോൻ പത്രോസ് അവനോട് 36, 37, 38, കർത്താവെ നീ എവിടെ പോകുന്നതെന്ന് ചോദിച്ചതിന് ഞാൻ പോകുന്നിടത്തേക്ക് നിനക്ക് ഇപ്പോൾ എന്നെ അനുഗമിപ്പാൻ കഴിയില്ല, പിന്നത്തതിൽ നീ എന്നെ അനുഗമിക്കുമെന്ന് യേശു അവനോട് ഉത്തരം പറഞ്ഞു. പത്രോസ് അവനോട്, കർത്താവെ ഇപ്പോൾ എനിക്ക് നിന്നെ അനുഗമിപ്പാൻ കഴിയാത്തത് എന്ത്? ഞാൻ എൻ്റെ ജീവനെ നിനക്ക് വേണ്ടി വെച്ച് കളയുമെന്ന് പറഞ്ഞു. അതിന് യേശു, നിൻ്റെ ജീവനെ എനിക്ക് വേണ്ടി വെച്ച് കളയുമോ? ആ മീനാമീൻ ഞാൻ നിന്നോട് പറയുന്നു, നീ 3 പ്രാവശ്യം എന്നെ തള്ളപ്പറയോളം കോഴി കൂടുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. കണക്കിട്ട് കർത്താവ് മറുപടി കൊടുക്കുകയാണ്, ഐ വിൽ ലേ ഡൗൺ മൈ ലൈഫ് ഫോർ യു. അവന് കർത്താവ് നൽകുന്ന ഒരു മറുപടിയുണ്ട്, യു വിൽ ഡിസോൺ മീ 3 times ബിഫോർ ദ റോസ്റ്റർ ക്രോസ്. അപ്പോൾ കോഴികൂവും മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയുന്ന കർത്താവ് ഒരു സമയം വിട്ടു പറയണേ, ഇത്ര സമയത്തിനുള്ളിൽ നീ എന്നെ തള്ളിപ്പറയും. ആവേശം കാണിക്കുന്ന പത്രോസ്, പക്ഷേ ആ ആവേശം കർത്താവിനറിയാം, അവൻ്റെ 10 ആവേശമുള്ളവനാണ്. അതുകൊണ്ട് ആ 12 ശിഷ്യന്മാരിൽ ഇവൻ ഈ ആവേശം കാണിച്ചുകൊണ്ട് ഇവനെ തന്നെ സഭയുടെ ദൗത്യം മുഴുവനായിട്ട് ഇവനെ ഏൽപ്പിച്ചത്, പുതിയ നിയമസഭയുടെ ദൗത്യം. ഈ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും ഇത് തന്നെ സംഭവിക്കുന്നു ഇന്ന്. യേശുക്രിസ്തുവിനോടുള്ള അമിത ആവേശവും അമിത പ്രവർത്തനവും അമിതമായ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ യേശുവിനെ തള്ളിപ്പറയുന്നവരായിത്തീരുന്നെങ്കിൽ ക്രിസ്തുരാജ്യം വളർത്താൻ സാധിക്കുകയില്ല. യേശു കർത്താവിൻ്റെ സ്വർഗാരോഹണ സമയത്ത്, അവൻ്റെ ഡിപ്പാർച്ചർ സമയത്ത് പറയുന്നതാണ്, നിങ്ങൾ എന്നെ തള്ളിപ്പറയും, നീ എന്നെ തള്ളിപ്പറയും. എടാ, നീ എന്നെ തള്ളിപ്പറഞ്ഞ എൻ്റെ കൂടെ നിന്നോ, നീ ഒറ്റ കൊടുത്തു, നീ എന്നെ തള്ളിപ്പറയും, പിന്നെ ബാക്കിയുള്ള 10 പേരുടെ കാര്യം പറയാനുണ്ടോ? യേശു കർത്താവിൻ്റെ ഉയർച്ചയ്ക്ക് മുമ്പ് ഇവരൊന്നും യേശുവിനെ ശരിക്കും മനസ്സിലാക്കിയില്ല. കൂടെ നടന്നും എല്ലാം കണ്ടു, എല്ലാം എൻജോയ് ചെയ്തു. യേശുവിനെ ശരിക്കും മനസ്സിലാക്കാത്ത ശിഷ്യന്മാർ, എന്നെ കേൾക്കുന്ന ദൈവജനത്തോട് ഓർപ്പിക്കുവാനുള്ളത്, പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും യേശുവിൻ്റെ ശിഷ്യത്വത്തിൽ വരുമ്പോൾ യേശുവിനെ മനസ്സിലാക്കാൻ സാധിക്കണം. അവനെ യേശുവിനെ മനസ്സിലാക്കിയത് നീ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നപ്പോഴാണ്. ആ യേശുവിനെ മനസ്സിലാക്കാൻ സാധിക്കുന്ന, അറിഞ്ഞോ അറിയാതെ തള്ളിപ്പറയുന്ന നമ്മൾക്ക് യേശു ക്രിസ്തുവിനെ തള്ളിപ്പറയാൻ ഇടവരാതെ ഇരിക്കുവാൻ യേശു നമ്മളോട് ഇന്നും പറയാൻ ആവശ്യപ്പെടുകയാണ്. നമ്മളിൽ നിന്ന് യേശുവിനെ ആവശ്യപ്പെട്ടു, യേശു നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നു, യേശുവിന് വേദനയാണ്, സഹിക്കാൻ വയ്യാത്ത വേദനയാണ് യേശുവിനെ പത്രോസ് തള്ളിപ്പറയുന്നത്. അതുപോലാണ് നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന കർത്താവിനെ നമ്മൾ തള്ളിപ്പറയുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ, നമ്മുടെ സംഭാഷണങ്ങളിലൂടെ, നമ്മളെ പ്രവർത്തന ശൈലിയിലൂടെ യേശുവിനെ തള്ളിപ്പറയാതെ യേശുവിന് വേണ്ടി നിൽക്കുന്ന ശിഷ്യന്മാരായിത്തീരുക. ക്രിസ്തു വിഭാവനം ചെയ്ത ദൈവരാജ്യം ഈ ഭൂമിയിൽ നമുക്ക് സ്ഥാപിച്ചെടുക്കാം. അതിന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവ്, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന് വേണ്ടി ആവേശം കൊണ്ട് നീ എവിടെ പോയാലും നിന്നോടൊപ്പം ഞാനുണ്ടെന്ന് പറഞ്ഞ പത്രോസ് ോട് യേശു പറയുന്നു, ഇന്ന് കോഴി കോവും മുമ്പ് നീ 3 വട്ടം എന്നെ തള്ളിപ്പറയും. കൃത്യമായി അത് സംഭവിച്ചപ്പോൾ, കർത്താവേ, ഞങ്ങൾ അങ്ങനെ തള്ളിപ്പറയുന്നവരായി തീരുന്നവരാണെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ, പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് പത്രോസ് പറഞ്ഞതുപോലെ, പാതാള ഗോപുരങ്ങൾ ജയിക്കാത്ത സഭയെ പണിയുവാൻ ഞങ്ങളെ കൊണ്ട് സാധിപ്പിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് ആശീർവദിച്ചാട്ട് ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ രാജ്യങ്ങളിൽ വിവിധ ചുമതലകളിൽ ഇരിക്കുന്നവർ, ഞങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഞങ്ങളുടെ ബഹുമാനമുള്ള കോടതികൾ, വക്കീലന്മാർ, WHO, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, പട്ടിണിപ്പാവങ്ങൾ, കമ്പനികൾ, തൊഴിലാളികൾ, മുതലാളിമാർ,
ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ കാലാവസ്ഥ പ്രതികൂലങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നവർ, പ്രതികൂല സാഹചര്യങ്ങളിൽ കഴിയുന്നവർ, ക്രിസ്തുവിന് വേണ്ടി കഷ്ടം സഹിക്കുന്നവർ, യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കുന്നവർ, യേശു ക്രിസ്തുവിന് വേണ്ടി തല്ലുകൊള്ളുന്നവർ, യേശു ക്രിസ്തുവിന് വേണ്ടി നിന്നേൽക്കുന്നവർ, യേശു ക്രിസ്തുവിന് വേണ്ടി അപമാനം ഏൽക്കുന്നവർ, യേശു ക്രിസ്തുവിൻ്റെ മരണത്തിന് മുൻപ് യേശു കൽപ്പിച്ച കാര്യം ഞങ്ങൾ യേശുവിനെ തള്ളിപ്പറയുന്നവരായിത്തീരുന്നുണ്ടെങ്കിൽ, കർത്താവെ ഞങ്ങളുടെ ജീവിതം മുഴുവനായി വിശുദ്ധീകരിച്ച് നിന്നോടൊപ്പം യാത്ര ചെയ്യുന്നവരാക്കി തീർക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മുഖത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ. ആമീൻ. ഗോഡ് ബ്ലെസ് യു.